Patiala House Court of the Lakraman Narthia, Bipashakar Kadre, Yende, Narabadi Edukata, the Supreme Court of the Kendra Sarkar and Supreme Court of the Notice I Chu, Vrangal by Manu Shankar and Jerino. Manu, and the Kana Vishnam Shangal. Ajim Shah, Nilavil Dili, Patiala House Court of the Il, Sankar Shatra, Nedurthan Nalgi, Abibashakar Kadre, Narabadi Pigrikan to the Pudu Alpri Harji Supreme Court of the Nalgirino, E. Harji Parigan Chana Supreme Court of the Ipol, Kendra Sarkar Mokam Dili Position Notice, Kendra Sarkar Midrechila, Ruksha, Vimarsanangal, Urpatan, the Paramasangal Supreme Court of the Narthuki, Supreme Court of the Dili Police Note Chodi, the Endu Wunda, E. Astrithal Rathaman Narthaman, the Sardin, the Dili Police Karikshu, my Proverty. In the Chodimana Supreme Court, the Unnacha, the Karatil Vishadamaya Sharingal Vectam Akraman, Dili Police, and the Avishaputum, and Notisum, Supreme Court, the Ajit, and other from Kendra Sarkar Noda, Ikaritil Karingal Vectam Akraman, the Avishaputum, the Notis, Aitrikiana, Matramala, East Sankarshatinum, Akraman, Nedertum Algia, Moon Abibashagarana, Vikranjit Chauhan, Om Sharma, Yespal Yadavini, Moon Abibashagarum, Supreme Court, the Notis, Aitrikiana, Nilavil, Dili Patera, Sambo, Narakumbo. Dili police went a deal, Tarangai, Narthila, Venda Provatrangal Narthilanum, Supreme Court, the Paramasiki Undai, Adinal Tene, Ikaratil, Yetrim Begum, he noticed the Marabudi Nagarmanum, Supreme Court, the Kendra Sarkar Noda, Alshipatrikiana, Ajimsha. Adaida, Manushangar and Namal Kandadana, Iteratil, Vijaranakai, Alingil, Kodadi, Asrai Chatuna, Vere Polum, Mardik in the Ridile, Kapipashakar, Maria. ഒടുവിൽ ആ മർദ്ദന കേസിൽ പ്രതിയായ ചൗഹാൻ അടക്കമുള്ളവർ പരസ്യമായി പ്രകടനം നടത്തുന്നതും അടക്കം നമ്മൾ കാണിച്ചതാണ് വലിയ വിമർശനങ്ങളാണ് രാജ്യത്തിന്റെ വിവിധ കോണുകൾ ഇതിനെതിരെ ഉന്നയിച്ചത് ഒടുവിൽ കോടതിയിൽ നിന്നും സർക്കാരിന് തിരിച്ചടി കിട്ടുന്നു എന്ന് തന്നെയാണോ ഈ വിഷയത്തിൽ മനസ്സിലാക്കേണ്ടത് ദില്ലി പോലീസിനെയും കേന്ദ്ര സർക്കാരിനും എതിരെ Thirchay Majimsha Angan and Vilir Tendium Karanam, Supreme Court of the Niyogicha, Abibashaka Commission, the Ere Polium, Akramanam Narnu in the Vector Market Report, Abibashaka Commission, and the Supreme Court of the Summer Pijino, Abibashaka Commission, Supreme Court of the Ketaway, Chudu Katakalamatum Tangal Kaneri Erjivana, Abibashaka Commission, the Raji Tavan, and the Summer Picture Reportil, Supreme Court of the Mumbai, Summer Picking in Chidrino, either Lam Participation of Supreme Court of the Dindum, either some of the Chula Pudal Priharji in the Pariganicha, E. Harji Pariganikiviana. വലിയ രീതിയിലുള്ള അനാസ്ഥ ദില്ലി പോലീസിന്റെ ഭാഗത്തുനിന്ന് സംഭവിച്ചിട്ടുണ്ട് എന്ന രീതിയിലുള്ള പരാമർശങ്ങൾ സുപ്രീം കോടതി നടത്തിയത് ഈ ആക്രമണങ്ങൾ നടക്കുന്ന സമയത്ത് ആവശ്യത്തിനുള്ള പോലീസ് സന്നാഹം ഒരുക്കുന്നതിൽ ദില്ലി പോലീസിന് വീഴ്ച വരുത്തിയിട്ടുണ്ടോ എന്നത് അറിയിക്കണം എന്നുകൂടിയാണ് സുപ്രീം കോടതി ഇപ്പോൾ ദില്ലി പോലീസിനോട് ആവശ്യപ്പെട്ടിരിക്കുന്നത് എന്തുകൊണ്ട് ഈ ആക്രമണം കോടതി മുറികൾക്കുള്ളിൽ പോലും അരങ്ങേറിയപ്പോൾ ഇത് തടയുന്നതിന് വേണ്ടത്ര രീതിയിൽ ഇത് പുറപ്പെട്ടില്ലെന്നും ഇതിന് വേണ്ടപ്പെട്ട രീതിയിലുള്ള കാര്യങ്ങൾ സുരക്ഷ ഒരുക്കിയില്ലെന്നുമാണ് ദില്ലി Police not equal Supreme Court the Iran Rikinada, Ikaritil Valer Vectamaya Marbodi Nalgam in the notice of Sujipikunda, and I am Dili Police of Kendra Sarkar Mana, people Supreme Court the notice I think it out of E. Akramatan Om Sharma, Yespal Yadu of Vikranji Chauhan, in the Moon Abibashakarkum, Supreme Court the Narita notice I think Yana, and Nilavil Ikaritil Tunin order Uri Idabat Aushamana, Magistrate and the Court the Jetimar Kabi Prime. You passed the report Supreme Court and an editor, Kendra Sarkar from Dili Police Medre, Vectamaya Nilapadigal Ari Chirikinova. Ajimsha. Tirje Manushankan and Nido Pum the name Matri Visham Kudi, other Vemula Vishetil, Rohit Vemula Vishetil, Hyderabad Police Nalgia Reportil, Vemuda Vemula Delidan Allah and the report ഒരുപക്ഷേ പീപ്പിൾ ടിവി തന്നെ വാർത്തകൾ സഹിതം നൽകിയതാണ് ഇതുമായി ബന്ധപ്പെട്ട് വെമുലയുടെ റെക്കോർഡുകളിലുള്ള ജാതി അത് പട്ടികജാതിയിൽപ്പെടുന്നതാണ് എന്ന് തെളിയിക്കുന്ന വാർത്ത പീപ്പിൾ ടിവി തന്നെ കണ്ടെത്തുകയും തെളിവ് സഹിതം പുറത്തുവിടുകയും ചെയ്യുകയാണ് ഈ ഘട്ടത്തിലാണ് ഹൈദരാബാദ് പോലീസ് ഇത്തരത്തിൽ മറച്ചുള്ള ഒരു റിപ്പോർട്ട് നൽകിയിരിക്കുന്നത് അതുമായി ബന്ധപ്പെട്ട വാർത്തകളും പുറത്തുവന്നു മനു ശങ്കരൻ Ajim Shah, the Valia Gauru, my report on Ipol Hyderabad Police, Ipol High Court, the Mumbai and Alki, Idil Hyderabad Police, Chundi Katana, Rohit Vemula, Delidan, Alairno, Yen Vecta Markuna, report on High Court, the Mumbai, Arich, Rinadra, Sene, Idohit Vemuli, Idelizer Kedriula, Ashramana, and the Patigi, Ulperta and Agilanum, are Idirula Casegal, Pradigal Kedri, Chumata and Agilamana, Ipon Hyderabad Police and Chundi Katana, and Nilabil. Rohit family Pida Vatam Vecta Market under Rohit Delhi Vibagatil Pedna Alanum,
പകരം മറ്റു ഉയർന്ന വിഭാഗത്തിൽപ്പെടുന്ന ജാതി വിഭാഗത്തിൽപ്പെടുന്ന ആളാണെന്ന് രോഹിത് വെമുലയുടെ പിതാവ് തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ പിതാവിന്റെ മൊഴി അടക്കം രേഖപ്പെടുത്തിക്കൊണ്ടാണ് ദില്ലി ക്ഷമിക്കണം ഹൈദരാബാദ് പോലീസ് ഇത് സംബന്ധിച്ചുള്ള റിപ്പോർട്ട് ഇപ്പോൾ ഹൈക്കോടതിയിൽ നൽകിയിരിക്കുന്നത്. നിലവിൽ ഇതിനെതിരെ വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ ഉയർന്നിരുന്നു. പീപ്പിൾ ടി വി അടക്കം റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തിരുന്നു. ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള ഒരു അട്ടിമറിക്ക് ഹൈദരാബാദ് പോലീസ് ശ്രമിക്കുന്നുണ്ട് എന്ന രീതിയിൽ സൂചനകൾ ലഭിച്ച ഒരു പശ്ചാത്തലത്തിലായിരുന്നു രോഹിത് വെമുല ഈ ദളിതൻ തന്നെ ആയിരുന്നു എന്ന് അവിടുത്തെ വില്ലേജ് ഓഫീസർ അടക്കം സാക്ഷ്യപ്പെടുത്തിയ റിപ്പോർട്ടുകളടക്കം ചൂണ്ടിക്കാട്ടിക്കൊണ്ട് നമ്മൾ പുറം ലോകത്തെ അറിയിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഇതിനുശേഷവും ഇപ്പോൾ ഹൈദരാബാദ് പോലീസ് ആ സൂചനകൾ സ്ഥിരപ്പെടുത്തിക്കൊണ്ട് ഇപ്പോൾ രോഹിത് വെമുല ദളിതൻ അല്ല എന്ന് സൂചിപ്പിക്കുന്ന റിപ്പോർട്ടുകളാണ് എന്ന് വ്യക്തമാക്കുന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ ഹൈക്കോടതിയിൽ അറിയിച്ചിരിക്കുന്നത്. അതായത് രോഹിത് വെമുലയുടെ വിഷയത്തിൽ പീപ്പിൾ ടി വി തെളിവ് സഹിതം അന്ന് പുറത്തുവിട്ടതാണ്. അതായത് അദ്ദേഹത്തിന്റെ ജാതി, ആ കുട്ടിയുടെ ജാതി തീർച്ചയായും പട്ടികജാതിയിൽ പെടുന്നതാണ് എന്ന്, അത് അതിന് സർക്കാരിന്റെ രേഖകൾ തന്നെയായിരുന്നു പീപ്പിൾ ടി വി അന്ന് വാർത്തയ്ക്ക് ആധാരമായി ഉദ്ധരിച്ചിരുന്നത്. തീർച്ചയായും ഹൈദരാബാദ് പോലീസ് അത്തരത്തിൽ മാറ്റി പറഞ്ഞിരിക്കുന്നു എന്നത് ഗൗരവമായ വിഷയം തന്നെയാണ്. നോക്കൂ മനുശങ്കരൻ, ആദ്യം വെമുല വിഷയത്തിൽ അന്വേഷിക്കാനായി ഏൽപ്പിച്ച അധ്യാപകൻ ദളിതനിൽപ്പെട്ടവനാണ് എന്ന് പരസ്യമായി സ്മൃതി ഇറാനി പറയുന്നു വാർത്താ സമ്മേളനത്തിൽ. അതിനുശേഷം മാറ്റി പറയാൻ ശ്രമിക്കുന്നു. ഒടുവിൽ രാജ്യസഭയിലടക്കം ബി എസ് പി നേതാവുമായി മായാവതിയുമായി ഒക്കെ വലിയ രീതിയിൽ ദളിത് വിഷയത്തിൽ തർക്കമുണ്ടാവുകയും സർക്കാർ പ്രതിക്കൂട്ടിലാവുകയും ചെയ്തു. വൈകാരികമായി പോലുമുള്ള പ്രകടനങ്ങൾ സ്മൃതി ഇറാനി കാട്ടി. ഒടുവിലാണ് ഹൈദരാബാദ് പോലീസിന്റെ ഈ റിപ്പോർട്ട്. ഇതൊക്കെ കൂട്ടി വായിക്കേണ്ടതില്ലേ? അജിംഷാദ്, വളരെ ആസൂത്രിതമായി ഈ കേസിൽ വലിയ രീതിയിലുള്ള കടന്നുകയറ്റം സർക്കാർ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നു എന്നത് വ്യക്തമാക്കുന്ന ഒരു റിപ്പോർട്ടാണ് ഇപ്പോൾ ഹൈദരാബാദ് പോലീസ് നൽകിയിരിക്കുന്നത്. ഹൈദരാബാദ് പോലീസ് ഹൈക്കോടതി മുമ്പാകെ നൽകിയിരിക്കുന്ന റിപ്പോർട്ടിൽ പറയുന്നതും രോഹിത് വെമുല ദളിതൻ ആണ് എന്നത് വ്യക്തമാക്കുന്ന യാതൊരു കാര്യങ്ങളും തങ്ങൾക്ക് ലഭിച്ചിട്ടില്ല എന്നതാണ്. എന്നാൽ ഇതിൽ ശ്രദ്ധേയമായ കാര്യം അധികൃതർ തന്നെ വ്യക്തമാക്കി നൽകിയിട്ടുള്ള റിപ്പോർട്ടുകൾ വിവിധ മാധ്യമങ്ങൾ വഴി പുറംലോകത്തെത്തിയതാണ്. മാത്രമല്ല ഈ റിപ്പോർട്ടിൽ തന്നെ സൂചിപ്പിക്കുന്നതും രോഹിത് വെമുല ദളിതൻ തന്നെയായിരുന്നു, ദളിതനാണ് എന്ന് സാക്ഷ്യപ്പെടുത്തുന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. ഈ ഇതിനുശേഷവും ഇത് പോലീസ് അധികാരികൾക്ക് മുമ്പാകെ ലഭിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഈ റിപ്പോർട്ടുകളോ അല്ലെങ്കിൽ ഈ രേഖാമൂലമുള്ള തെളിവുകളോ ഒന്നും ഈ റിപ്പോർട്ടിൽ ഉൾപ്പെടുത്താതെയാണ് രോഹിത് വെമുല ദളിതൻ അല്ല എന്ന് സൂചിപ്പിച്ചുകൊണ്ടുള്ള റിപ്പോർട്ട് ഇപ്പോൾ ഹൈക്കോടതി മുമ്പാകെ നൽകിയിരിക്കുന്നത്. മാത്രമല്ല ഈ രോഹിത് വെമുലയുടെ പിതാവ് ഇത് സംബന്ധിച്ചുള്ള സ്ഥിരീകരണം നടത്തിയിട്ടുണ്ട് എന്നും മറ്റുമാണ് ഈ റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുകയും ചെയ്തത്. എന്നാൽ ശ്രദ്ധേയമായ കാര്യം രോഹിത് വെമുലയുടെ മാതാവും ഒപ്പം സഹോദരനും അടക്കം വ്യക്തമാക്കിയിരുന്നു തങ്ങൾ ദളിത് വിഭാഗത്തിൽ തന്നെ പെടുന്ന ആളുകളാണ്, തങ്ങൾക്ക് സ്ഥിരമായി ക്യാമ്പസിൽ നിന്ന് പോലും സർവകലാശാലയിൽ നിന്ന് പോലും ഇതിന് സംബന്ധിച്ചുള്ള സ്കോളർഷിപ്പുകൾ അടക്കം സ്ഥിരമായി ലഭിച്ചുകൊണ്ടിരുന്നതാണ്. കുറച്ച് നാളുകളായി തങ്ങളുടെ മകന് ഈ സ്കോളർഷിപ്പ് ഒന്നും ലഭിക്കാറില്ലെന്നും ഇതെല്ലാം മുടങ്ങിക്കിടക്കുകയാണെന്നും വ്യക്തമാക്കിയിരുന്നു. ഇതിനെല്ലാം പിന്നാലെയാണ് ഇപ്പോൾ വളരെ ആസൂത്രിതമായി രോഹിത് വെമുല ദളിതൻ അല്ല എന്ന് വ്യക്തമാക്കിക്കൊണ്ടുള്ള റിപ്പോർട്ട് ഇപ്പോൾ ഹൈക്കോടതി മുമ്പാകെ പോലീസ് സമർപ്പിച്ചിരിക്കുന്നത്. അതിനാൽ തന്നെ ഈ ദളിതർക്കെതിരെയുള്ള ആക്രമണത്തിനെതിരെ ഉൾപ്പെടുത്തുന്ന മറ്റു കേസുകളൊന്നും പ്രതികൾക്കെതിരെ ചുമത്താനാകില്ലെന്നും ഹൈദരാബാദ് പോലീസ് ഹൈക്കോടതി മുമ്പാകെ അറിയിച്ചിരിക്കുകയാണ്. അജിംഷാ, തീർച്ചയായും രണ്ട് വിഷയങ്ങളുടെ വിശദാംശങ്ങളാണ് മനുശങ്കരൻ നൽകിയത്. ജെ എൻ യുവുമായി ബന്ധപ്പെട്ട് പാട്യാല കോടതിയിൽ അക്രമം നടത്തിയ അഭിഭാഷകർക്കെതിരെ എന്തേ നടപടിയെടുക്കാത്തതെന്ന് സുപ്രീം കോടതിയുടെ ചോദ്യം. സുപ്രീം കോടതി കേന്ദ്ര സർക്കാരിനും ഒപ്പം അക്രമം നടത്തിയ മൂന്ന് അഭിഭാഷകർക്കുമെതിരെ നോട്ടീസ് അയച്ചു. ഒപ്പം വെമുല വിഷയത്തിൽ ഹൈദരാബാദ് സർക്കാരിൻ്റെ റിപ്പോർട്ട് രോഹിത് വെമുല ദളിതനല്ല എന്ന് എഴുതി ചേർത്ത റിപ്പോർട്ടുകളാണ് ഹൈക്കോടതിയിൽ സമർപ്പിച്ചത്. ഈ രണ്ട് വാർത്തയുടെ വിശദാംശങ്ങളാണ് മനുശങ്കരൻ നൽകിയത്. സഹകരണ രംഗത്തെ തൊഴിലാളി കൂട്ടായ്മയായ ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് ഓപ്പറേറ്റീവ് സൊസൈറ്റിയുടെ പുതു സംരംഭം സൈബർ പാർക്ക് പ്രവർത്തന സജ്ജമായി. സംസ്ഥാനത്തിൻ്റെ ഐ ടി വളർച്ചയ്ക്ക് നിർണായക സ്വാധീനം ചെലുത്താൻ ഒരുങ്ങുന്ന സൈബർ പാർക്ക് നാളെ രാഷ്ട്രപതി പ്രണബ് കുമാർ മുഖർജി നാടിന് സമർപ്പിക്കും. നവോത്ഥാന നായകനായ വാഗ്ഭടാനന്ദൻ സ്ഥാപിച്ച ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് കോഓപ്പറേറ്റീവ് സൊസൈറ്റി വികസനത്തിൻ്റെ പുതുവഴികൾ തേടുകയാണ്. സഹകരണ രംഗത്ത് തൊഴിലാളി കൂട്ടായ്മയുടെ പുതുചരിത്രം സൃഷ്ടിച്ച സൊസൈറ്റി ഐ ടി രംഗത്തേക്കും ചുവടുവെക്കുന്നു. സംസ്ഥാനത്തിൻ്റെ ഐ ടി മേഖലയിൽ വൻ കുതിച്ചുചാട്ടത്തിനിടയാക്കുന്ന പദ്ധതിയാണ് ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് കോഓപ്പറേറ്റീവ് സൊസൈറ്റിയുടെ യു എൽ സൈബർ പാർക്ക്. കോഴിക്കോട്ടെ ദേശീയപാത ബൈപ്പാസിനോട് ചേർന്ന് നെല്ലിക്കോടാണ് പരിസ്ഥിതി സൗഹൃദ രീതിയിൽ പാർക്ക് പൂർത്തിയായിരിക്കുന്നത്.
ഇരുപതിനായിരം പേർക്ക് നേരിട്ടും 80,000 പേർക്ക് പരോക്ഷമായും ഇവിടെ തൊഴിൽ നൽകാൻ സാധിക്കും. വിദേശത്തും സ്വദേശത്തുമുള്ള നിരവധി കമ്പനികൾ കരാറൊപ്പിട്ടതായി സൈബർ പാർക്ക് ചെയർമാൻ രമേശൻ പാലേരിയും സിഇഒ അഭിലാഷ് കുമാറും അറിയിച്ചു. വിദ്യാസമ്പന്നരായവർക്ക് തൊഴിലെടുക്കാനുള്ള ഒരു സ്ഥാപനമില്ലാത്ത ഒരവസ്ഥ, അതും ഐ ടി മേഖലയിലാണ് ഏറ്റവും അനുയോജ്യമായതെന്ന് തോന്നിയതുകൊണ്ട് തന്നെ ഞങ്ങൾ അങ്ങനെ ഒരു ഉന്നം വെച്ചത്. അത് ഇന്ന് ഏകദേശം ഒരു വിജയപ്രദമായി തന്നെ പറയാം. സി ഇപ്പം ടോട്ടൽ ഏരിയയുടെ ക്ലോസ് ടു 11% നമ്മൾ എം ഒ യു സൈൻ ചെയ്ത് കഴിഞ്ഞു. ഈ കമ്പനികളിൽ ഏകദേശം ഒരു 7 കമ്പനികളുണ്ട്, ചെറിയ കമ്പനികളാണ്. അതിൻ്റെ അവർ ഈ വിത്തിൻ 1 month's ടൈം അവർ ഓപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യും. നെക്സ്റ്റ് മന്ത് ഓൺവേഴ്സ് ദേ വിൽ സ്റ്റാർട്ട് ദ ഓപ്പറേഷൻസ്. ഇൻറ്റീരിയേഴ്സും റെഡിയായി, സോ നെക്സ്റ്റ് മന്ത് ഓൺവേഴ്സ് ദേ വിൽ സ്റ്റാർട്ട് ദ ഓപ്പറേഷൻസ്. നാളെ ഉച്ചയ്ക്ക് നടക്കുന്ന ചടങ്ങിൽ രാഷ്ട്രപതി പ്രണബ് മുഖർജി പാർക്ക് നാടിന് സമർപ്പിക്കും. ന്യൂസ് ബ്യൂറോ കോഴിക്കോട്. കൊടുങ്ങല്ലൂർ മുസ്ലിസ് പൈതൃക പദ്ധതിയുടെ ഉദ്ഘാടനം നാളെ രാഷ്ട്രപതി പ്രണബ് കുമാർ മുഖർജി നിർവഹിക്കും. പുരാതന തുറമുഖം ഉൾപ്പെടെയുള്ള പൈതൃക കേന്ദ്രങ്ങളുടെ സംരക്ഷണം ലക്ഷ്യമിട്ട് LDF സർക്കാരാണ് മുസ്ലിസ് പദ്ധതിക്ക് തുടക്കം കുറിച്ചത്. കേരളത്തിലെ ആദ്യ പൈതൃക ടൂറിസം പദ്ധതിയാണ് നാളെ നാടിന് സമർപ്പിക്കുന്നത്. പൗരാണിക കാലത്ത് ലോകത്തിലെ ഏറ്റവും വലിയ വാണിജ്യ തുറമുഖമായിരുന്നു മുസ്ലിസ്. എറണാകുളം ജില്ലയിലെ വടക്കൻ പറവൂർ മുതൽ തൃശൂരിലെ കൊടുങ്ങല്ലൂർ വരെ നീണ്ടുകിടക്കുന്ന വിശാല പ്രദേശമാണ് പൈതൃക മേഖലയായി സംരക്ഷിക്കപ്പെടുന്നത്. LDF സർക്കാരിന്റെ കാലത്താണ് മുസ്ലിസ് പൈതൃക മേഖലയുടെ സംരക്ഷണത്തിനായി പ്രത്യേക പദ്ധതി ആവിഷ്കരിച്ചത്. ചരിത്ര സ്മാരകങ്ങളും നഗരാവശിഷ്ടങ്ങളും കോർത്തിണക്കിയായിരുന്നു ആദ്യഘട്ട നിർമ്മാണം. നാളെ രാവിലെ 10:30 രാഷ്ട്രപതി പ്രണബ് മുഖർജി പദ്ധതി ഉദ്ഘാടനം ചെയ്യും. കേരള ടൂറിസ്റ്റ് സംബന്ധിച്ചിടത്തോളം ഏറ്റവും പുതിയ ഒരു പ്രോഡക്റ്റ് ആയിട്ടാണ് ഇതിനെ കാണുന്നത്. അതുകൊണ്ട് തന്നെ കേരള ടൂറിസത്തിൻ്റെ വളർച്ചയ്ക്ക് മുസ്ലിസ് പ്രോജക്റ്റ് വളരെ വലിയ ഗുണം ചെയ്യും എന്ന് പ്രതീക്ഷിക്കുകയാണ്. കേരളത്തിലെ പ്രഥമ പൈതൃക ടൂറിസം പദ്ധതിയാണ് നാളെ നാടിന് സമർപ്പിക്കുന്നത്. ടൂറിസത്തിന് പുറമെ ചരിത്രാന്വേഷികൾക്കും ഗവേഷണ വിദ്യാർത്ഥികൾക്കും ഉപയോഗപ്രദമായ രീതിയിലാണ് ആവിഷ്കാരം. 94 crore ചെലവഴിച്ചാണ് പദ്ധതിയുടെ 1st നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കിയിരിക്കുന്നത്. ന്യൂസ് ബ്യൂറോ തൃശൂർ. സംഗീതരംഗത്തെ കുലപതികളെ ആദരിക്കുന്നതായിരുന്നു സ്വർലയ കൈരളി ഗന്ധർവ സന്ധ്യ പുരസ്കാരദാന ചടങ്ങ്. ലെജൻഡറി പുരസ്കാരം ഉഷാ ഉദിപ്പും സമഗ്ര സംഭാവനയ്ക്കുള്ള പുരസ്കാരം ജെറി അമൽദേവും വാണി ജയറാമും സ്വർലയ കൈരളി യേശുദാസ് അവാർഡ് ഔസേപ്പച്ചനും ഏറ്റുവാങ്ങി. അനശ്വരകവി ONV യുടെ സ്മരണകൾ അലയടിച്ചുയരുന്ന വേദിയിൽ ഇന്ത്യൻ സംഗീതത്തിലെ 4 അസാമാന്യ പ്രതിഭകൾ ആദരിക്കപ്പെട്ടപ്പോൾ ധന്യമായത് മലയാള സംഗീതം തന്നെയാണ്. മധുര 16 ഗന്ധർവ സന്ധ്യയുടെ അവാർഡ് നിശ സമാനതകളില്ലാത്ത അനുഭവമായി മാറുകയായിരുന്നു. ലെജൻഡറി അവാർഡ് വിഖ്യാത പോപ്പ് ഗായിക ഉഷാ ഉദുപ്പും ലൈഫ് ടൈം അച്ചീവ്മെൻ്റ് അവാർഡ് വാണി ജയറാമും ജെറി അമൽദേവും സ്വർലയ കൈരളി യേശുദാസ് അവാർഡ് ഔസേപ്പച്ചനും യേശുദാസിൽ നിന്ന് ഏറ്റുവാങ്ങി. അവാർഡ് ഏറ്റുവാങ്ങിയവരെല്ലാം മറുപടി പറഞ്ഞത് സംഗീതത്തിൻ്റെ ഭാഷയിൽ തന്നെ. ഒരു കുടന്ന നിലാവിൻ്റെ കുളിരു കോരി നെറുകയിൽ അരുമയായി കുടങ്ങതാരോ. മലയാളികളുടെ സംഗീത കാമനകളിൽ തേന്മഴ പെയ്തിറങ്ങിയ വാണി ജയറാം യേശുദാസ് ഡ്യുവറ്റ് ശബ്ദം ഒരിക്കൽ കൂടി വേദിയിൽ മുഴങ്ങിയപ്പോൾ സദസ്സിൽ നിലയ്ക്കാത്ത കരഘോഷം ഉയർന്നു. ആയിരം കണ്ണുമായി എന്ന ഗാനം അമേരിക്കൻ സംഗീതജ്ഞൻ ഗ്രേസി ആലപിച്ചത് വിസ്മയകരമായ ഒരു അനുഭവമായി. ചടങ്ങിന് കൊഴുപ്പേകാൻ റിമാ കല്ലിങ്ങിന്റെ നൃത്തവും മറ്റനുബന്ധ കലാപരിപാടികളും ഉണ്ടായിരുന്നു.
എം എ ബേബി എം എൽ എ, മലയാളം കമ്മ്യൂണിക്കേഷൻസ് ലിമിറ്റഡ് മാനേജിംഗ് ഡയറക്ടർ ജോൺ ബ്രിട്ടാസ്, മേയർ വി കെ പ്രശാന്ത്, സുരലയ ഭാരവാഹികളായ രാജ്മോഹൻ, ഇ എം നജീബ് എന്നിവർ സംസാരിച്ചു. ന്യൂസ് ബ്യൂറോ, തിരുവനന്തപുരം. സർക്കാർ സ്വകാര്യ പങ്കാളിത്തത്തിലുള്ള മെഡിക്കൽ കോളേജിന് സ്ഥലം വിട്ടു നൽകാത്തതിൽ പ്രതിഷേധിച്ച് കായംകുളം താപവൈദ്യുത നിലയം അടച്ചുപൂട്ടാൻ നീക്കം. കഴിഞ്ഞ 6 മാസത്തിലധികമായി എൻ ടി പി സി പ്രവർത്തനം നിർത്തിവച്ചിരിക്കുന്നു. കേരളത്തിന് ആവശ്യമായ വൈദ്യുതി വാങ്ങാതെയാണ് കമ്പനി അടച്ചുപൂട്ടാൻ കാരണം. ഹരിപ്പാട് സ്വകാര്യ മെഡിക്കൽ കോളേജ് സ്ഥാപിക്കുന്നതിന് വേണ്ടി എൻ ഡി പി സിയിൽ നിന്നും 25 ഏക്കർ സ്ഥലം സർക്കാർ ആവശ്യപ്പെട്ടുവെങ്കിലും ഇത് വിട്ടു നൽകാൻ കമ്പനി തയ്യാറായില്ല. ഒടുവിൽ സുപ്രീം കോടതി വരെ ഇടപെട്ടിട്ടും സ്ഥലം ലഭിക്കാതായതോടെയാണ് കരുവാറ്റയിൽ പുതിയ സ്ഥലം സർക്കാർ കണ്ടെത്തിയത്. ഇതിനുശേഷമാണ് സർക്കാർ ഇടപെട്ട് എൻ ഡി പി സി കേരളത്തിന് ആവശ്യമില്ലെന്നും ഇവിടെ നിന്നും ഇത് നീക്കം ചെയ്യണമെന്നും ആവശ്യപ്പെട്ട് സംസ്ഥാന വൈദ്യുതി വകുപ്പ് കേന്ദ്രത്തിന് കത്ത് നൽകിയത്. മാത്രമല്ല, ഇതിനുശേഷം എൻ ഡി പി സിയിൽ നിന്നും സർക്കാർ വൈദ്യുതി വാങ്ങേണ്ട എന്ന തീരുമാനവും വൈദ്യുതി വകുപ്പ് എടുത്തു. ഇതുമൂലം കഴിഞ്ഞ 6 മാസത്തിലധികമായി കായംകുളം താപവൈദ്യുത നിലയം അടച്ചുപൂട്ടിയ സ്ഥിതിയിലാണ്. കൊച്ചിയിൽ നിന്നും പ്രകൃതിവാതകം എത്തിച്ചാൽ മാത്രമേ എൻ ഡി പി സിയുടെ 2ാം ഘട്ട വികസനം നടക്കൂ എന്നും ജനങ്ങളുടെ എതിർപ്പ് മൂലം പ്രകൃതിവാതകം എത്തിക്കാൻ കഴിയില്ല എന്നുമാണ് ഹരിപ്പാട് എം എൽ എയും ആഭ്യന്തരമന്ത്രിയുമായ ചെന്നിത്തലയുടെ വാദം. ഇത് നടന്നില്ല, ഇത് നടന്നില്ല. നാർത്ത വെച്ച് അവർ ഉത്പാദിപ്പിക്കുന്ന വൈദ്യുതി കേരള ഗവൺമെന്റ് എടുക്കുന്നില്ല, ആരും എടുക്കുന്നില്ല, ഇവരെങ്ങനെ നടക്കുന്നത്? എന്നാൽ ദേശീയപാതയോരത്ത് 25 ഏക്കർ സ്ഥലം സ്വകാര്യ മെഡിക്കൽ കോളേജ് സ്ഥാപിക്കുന്നതിന് എൻ ഡി പി സി വിട്ടു നൽകാത്തതിലുള്ള പ്രതികാരം തീർക്കുകയാണ് എം എൽ എയും സർക്കാരും ചെയ്യുന്നതെന്നും ആക്ഷേപമുയർന്നിട്ടുണ്ട്. ഇതിൻ്റെ ഭാഗമായാണ് എൻ ഡി പി സി ഇവിടെ നിന്നും നീക്കം ചെയ്യുവാനും എൻ ഡി പി സിയുടെ കൈവശമുള്ള 1050 ഏക്കർ സ്ഥലം സർക്കാർ ഏറ്റെടുക്കാനുമുള്ള നീക്കം നടക്കുന്നത്. ഷജഹാൻ, ന്യൂസ് ബ്യൂറോ, ആലപ്പുഴ. ഫേസ്ബുക്ക്, ട്വിറ്റർ സിഇഒമാർക്ക് ഭീകര സംഘടനയായ ISIS ഭീഷണി. IS അനുകൂല അക്കൗണ്ടുകൾ തടയാനുള്ള ഫേസ്ബുക്കിന്റെയും ട്വിറ്ററിന്റെയും നീക്കങ്ങൾക്കെതിരെയാണ് ഭീഷണി. ഭീകര സംഘടനകൾ സോഷ്യൽ മീഡിയകളെ അവരുടെ ആശയങ്ങൾ കൈമാറാനുള്ള മാധ്യമമാക്കിയതോടെ തുടങ്ങുകയായി പ്രശ്നങ്ങൾ. ഭീകരതയും കൊടും ക്രൂരതയും മാത്രമായി പിന്നീട് നവമാധ്യമങ്ങളിൽ. മനുഷ്യ മനസ്സിനെ കുത്തിനോവിക്കുന്ന ദൃശ്യങ്ങൾ ഉൾപ്പെടെ സോഷ്യൽ മീഡിയകളിൽ നിറഞ്ഞു. ഇതോടെയാണ് IS അനുകൂല അക്കൗണ്ടുകൾ തടയാൻ ഫേസ്ബുക്കും ട്വിറ്ററും ഉൾപ്പെടെയുള്ള സോഷ്യൽ മീഡിയകൾ ശ്രമം ആരംഭിക്കുന്നത്. ഇതിനെതിരെയാണ് ഭീഷണിയുമായി IS രംഗത്തെത്തിയിരിക്കുന്നത്. അത്തരം നീക്കങ്ങൾക്ക് തുനിഞ്ഞാൽ ഫേസ്ബുക്ക് മേധാവി മാർക്ക് സക്കർബർഗിൻ്റെയും ട്വിറ്റർ മേധാവി ജാക്ക് ഡോർസിയുടെയും ശിരസ് വെടിയുണ്ടകളാൽ തുളയ്ക്കുമെന്നാണ് സന്ദേശം. അത് സൂചിപ്പിച്ച് രണ്ടുപേരുടെയും തലയിൽ വെടിയുണ്ടകൾ തറച്ചിരിക്കുന്ന ചിത്രവും ചിത്രീകരിച്ചിട്ടുണ്ട്. ഖലീഫയുടെ പുത്രസൈന്യം എന്ന പേരിലാണ് വീഡിയോ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഫേസ്ബുക്കിന്റെയും ട്വിറ്ററിന്റെയും സ്ഥാപകർ തങ്ങളുടെ കൂടെ ഇല്ല എന്നെഴുതിയ ബാനറും വീഡിയോയുടെ അവസാനം കാണിക്കുന്നുണ്ട്. തങ്ങൾക്ക് ഫേസ്ബുക്കിൽ 10,000 അക്കൗണ്ടുകളും 150 ഗ്രൂപ്പുകളും 5,000 ട്വിറ്റർ അക്കൗണ്ടുകളും ഉണ്ടെന്നും വീഡിയോ അവകാശപ്പെട്ടു. ന്യൂസ് ഡെസ്ക്. ജോൺസൺ ആൻഡ് ജോൺസൺ കമ്പനിയുടെ ടാൽക്കം പൗഡർ രോഗം വരുത്തുന്നതായി റിപ്പോർട്ട്. പൗഡർ അണ്ടാശയത്തിലെ ക്യാൻസറിന് കാരണമായെന്ന കേസിൽ അമേരിക്കൻ സ്വദേശി ജാക്കി ഫോക്സ് എന്ന 62-കാരിയുടെ കുടുംബത്തിന് 493 കോടി രൂപ നഷ്ടപരിഹാരം നൽകാൻ ജോൺസൺ ആൻഡ് ജോൺസൺ കമ്പനിയോട് കോടതി നിർദ്ദേശിച്ചിരിക്കുകയാണ്. ടാൽക്കം പൗഡർ ക്യാൻസറിന് കാരണമായെന്ന പരാതിയിൽ നിർമ്മാതാക്കളായ ജോൺസൺ ആൻഡ് ജോൺസണ് 493 കോടി രൂപ നഷ്ടപരിഹാരം നൽകാൻ കോടതി വിധി. അണ്ടാശയത്തിലെ ക്യാൻസർ മൂലം കഴിഞ്ഞ വർഷം മരണമടഞ്ഞ അലബാമ സ്വദേശി ജാക്കി ഫോക്സ് എന്ന 62-കാരിയുടെ കുടുംബത്തിനാണ് നഷ്ടപരിഹാരം നൽകാൻ ജോൺസൺ ആൻഡ് ജോൺസണിനോട് കോടതി നിർദ്ദേശിച്ചത്. പൗഡർ ആരോഗ്യത്തിനുയർത്തുന്ന ഭീഷണി ഉപഭോക്താക്കളെ ബോധ്യപ്പെടുത്തുന്നതിൽ കമ്പനിക്ക് വീഴ്ച പറ്റിയതായി ബന്ധുക്കൾ വാദിച്ചു. അതേസമയം പരാതി അടിസ്ഥാനരഹിതമാണെന്നും വിധിക്കെതിരെ അപ്പീൽ പോകുമെന്നും ജോൺസൺ ആൻഡ് ജോൺസൺ വ്യക്തമാക്കി. 2003 നടത്തിയ പഠനത്തിൽ അണ്ടാശയ ക്യാൻസറിന് ടാൽക്കം പൗഡർ കാരണമാകുന്നതായി കണ്ടെത്തിയിരുന്നു. 2013 പഠനത്തിലും ഇക്കാര്യം ആവർത്തിച്ചിരുന്നു. അതേസമയം ടാൽക്കം പൗഡർ ക്യാൻസറിന് കാരണമാകുന്നില്ലെന്നാണ് കമ്പനി വാദിക്കുന്നത്. തങ്ങൾക്ക് ഉപഭോക്താക്കളുടെ ആരോഗ്യം തന്നെയാണ് പ്രധാന കാര്യമെന്നും കോടതി വിധി നിരാശപ്പെടുത്തുന്നതാണെന്നും ജോൺസൺ ആൻഡ് ജോൺസൺ വക്താവ് പ്രതികരിച്ചു. ന്യൂസ് ഡെസ്ക്. വീട്ടിലെ വളർത്തുമൃഗങ്ങൾ, പ്രത്യേകിച്ച് നമ്മുടെ പ്രിയപ്പെട്ടവയെ നമ്മൾ വളർത്തുന്നത് എങ്ങനെയാകും? അപകടങ്ങളിൽ പെടാതെ വളരെ സൂക്ഷിച്ചാകും. അവരെ കൊണ്ട് നടക്കുക
അത്തരത്തിലുമാകും. പക്ഷേ ഇവർ മൂവരും വ്യത്യസ്തരാണ്. ലോകശ്രദ്ധ പിടിച്ചു പറ്റിയ പൊന്നോമനകൾ, അതിസാഹസികൻ, സോഷ്യൽ മീഡിയയിലെ താരങ്ങൾ, അങ്ങനെ പറയാൻ ഏറെയുള്ള മൂന്ന് വളർത്തു മൃഗങ്ങളെയാണ് നമുക്ക് പരിചയപ്പെടാം. മനുഷ്യരെ വെല്ലുന്ന അത്ഭുത പ്രകടനങ്ങളൊന്നും അല്ലെങ്കിലും കൂളി എന്ന പേരുകാരനായ പൂച്ച ഇവിടെ താരമാണ്. പേര് പോലെ തന്നെ, കൂളി എന്നാൽ അന്ധനെന്നർത്ഥം. കൂളിക്ക് ഒറ്റ കണ്ണേ ഉള്ളൂ. എങ്കിലും ആ കുറവ് വകവെക്കാതെയാണ് കൂളി സർഫിങ്ങിനിറങ്ങുക. കടലിൽ ഗംഭീരമായി നീന്തുകയും തന്റെ രക്ഷിതാക്കളായ ഉടമകൾക്കൊപ്പം സർഫിങ്ങിലിറങ്ങുകയും ചെയ്യും. ഹവായ് ബീച്ച് സ്വദേശികളായ അലക്സാന്ദ്ര ഗോമസിന്റെയും ക്രിസ്റ്റയുടെയും പ്രിയപ്പെട്ടവളാണ് കൂളി. കളിക്കിടെ പറ്റിയ അപകടമാണ് കൂളിയുടെ കാഴ്ച നഷ്ടപ്പെടാൻ കാരണം. ഡോക്ടർമാരുടെ നിർദ്ദേശപ്രകാരമാണ് കൂളിയെ നീന്താൻ വിട്ടത്. ഇപ്പോൾ അതിൽ അഗ്രഗണ്യമായി മാറിയിരിക്കുകയാണ് കൂളി. ട്വിഗി, മോസ്റ്റ് വാല്യുബിൾ പെറ്റ് ഓഫ് ദി ഇയർ എക്സ് ഗെയിംസിന്റെ ഇപ്പോഴത്തെ ഹീറോ, ഒരു പാവം അണ്ണാനാണ്. ഗെയിംസിലെത്തി ദിവസങ്ങൾക്കുള്ളിൽ സോഷ്യൽ മീഡിയയിലടക്കം 35 ലക്ഷത്തോളം ആരാധകർ. വാട്ടർ സ്കീയിങ്ങിൽ തന്റെ കഴിവ് ലോകത്തെ അറിയിച്ചു കഴിഞ്ഞു ട്വിഗി. MVP ഗെയിംസിൽ ഹീറോ നമ്പർ 4 ആണ് ട്വിഗി ഇപ്പോൾ. നിലവിലെ പ്രകടനം മെച്ചപ്പെടുത്താനുള്ള ശ്രമത്തിലാണ് താരമെന്ന് ട്വിഗിയുടെ ഉടമ പറയുന്നു. ഗെയിംസിനെത്തുന്ന പ്രേക്ഷകർ ഇത്തരം കഴിവുറ്റ താരങ്ങൾക്ക് വില പറയുന്ന പതിവുണ്ട്. ട്വിഗിക്ക് കോടികൾ വില പറഞ്ഞുവെന്നാണ് ഇപ്പോഴത്തെ റിപ്പോർട്ടുകൾ. പക്ഷേ ഉടമ ഹസൽവുഡിന് ട്വിഗിയെ മതി. ട്വിഗിയെ വിട്ടുകൊടുക്കാൻ ഹസൽ തയ്യാറുമല്ല. ന്യൂസ് ഡെസ്ക്.